പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, നിറമണിഞ്ഞ സയനിസ്റ്റ് ഭീകരതക്കെതിരെ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ട കഥയിലെ അശനിവാദം പോലെ നിറഞ്ഞുകത്തിയ സമരനായകർ യാസർ അറഫാത്തിൻ്റെയും യഹിയ സിൻവാറിൻ്റെയും ഇസ്മായിൽ അനിയയുടെയും ജോജ്വലമായ അഗ്നിസ്ഫുരിക്കുന്ന ഓർമ്മകളെ ചേർത്ത് വെച്ചുകൊണ്ട് വിദേശത്തിൻ്റെ തീക്കനലുകളിൽ ജൂത പരീക്ഷയുടെ തോക്കിന് മേൽ പിണങ്ങി വീണ ഗസയിലെ പിഞ്ചു കുഞ്ഞുങ്ങളെ, നിങ്ങളെ ഞങ്ങൾ മറക്കില്ല. ഗസ, നിന്നെ ഞങ്ങൾ മറവിക്ക് വിട്ടുകൊടുക്കില്ല. എല്ലാ കണക്കും നമ്മൾ എണ്ണം പറഞ്ഞു തീർത്തിരിക്കും. ഗസയിൽ ഒരു പിടിമണ്ണിൽ കാലുറപ്പിച്ചു അഭിനവ ഗോലിയാത്തുകളുടെ വംശീയ വൻമതിലുകളെ തകർത്തെറിഞ്ഞു സാമ്രാജ്യത്വ സഖ്യശക്തിയുടെ സായുധ സന്നാഹങ്ങളെ അതിജീവിച്ചു സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്ന ഫലസ്തീൻ ജനത നടത്തുന്ന പോരാട്ടം ഏറെ ജോജ്വലമാണ്. മസ്ജിദുൽ അഖ്സയുടെ താക്കോൽ കിനാവ് കണ്ട് മുലപ്പാലിനൊപ്പം പോരാട്ട വീര്യവും പകർന്നു നൽകുന്ന ഫലസ്തീൻ ഉമ്മമാരെ നേരിടാൻ ലോകത്ത് മുഴുവൻ ആയുധ പുരകൾക്കുമേൽ അടയിരിക്കുന്നു സാമ്രാജ്യത്വത്തിനും സയനിസ്റ്റിനുമാവില്ല. പാടി പുകഴ്ത്തപ്പെട്ട മൊസാദിന്റെ കൂർമ്മ ബുദ്ധിയെയും അയൺഡോമിന്റെ റോക്കറ്റ് പ്രതിരോധ ശേഷിയെയും പരിഹാസ്യമാക്കി ഹമാസ് നടത്തുന്ന ചെറുത്തുനിൽപ്പ് ലോകത്തോട് വിളിച്ചു പറഞ്ഞതും ഈ അതിജീവനത്തിന്റെ ബലതന്ത്രത്തെ കുറിച്ച്. കാലം സാക്ഷി, ചരിത്രം സാക്ഷി, പിറന്ന മണ്ണിനായുള്ള ഫലസ്തീൻ ജനതയുടെ നെഞ്ചുറപ്പുള്ള പോരാട്ടം വെറുതെയാവില്ല. ഇസ്രായേൽ സയനിസ്റ്റിന്റെ അടിവേറടുത്ത് ഗസ ചിരിച്ചേ ലോകം അവസാനിക്കൂ, ഗസ ചിരിച്ചേ ലോകം അവസാനിക്കൂ എന്ന് ഉച്ചസ്ഥരം പ്രഖ്യാപിച്ചുകൊണ്ട് മദ്രസത്തുന്നൂർ മിഞ്ചറയുടെ പിഞ്ചുകുട്ടികൾ അണിയിച്ചൊരുക്കുന്ന ഫലസ്തീൻ ഐക്യദാർഢ്യമാണ് നിങ്ങൾക്ക് മുമ്പിലെത്തിയിരിക്കുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. രാത്രിയിൽ തലക്കുമീതെ ബോംബ് വീഴുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെ, ഫലസ്തീൻ ജനതയെ ഒന്ന് ആലോചിച്ചു നോക്കൂ. പാവങ്ങളല്ലേ അവർ? നമ്മളല്ലാതെ പിന്നെ ആരെയാണ് അവരെ പിന്താങ്ങുക? നമ്മുടെ മനസ്സ് പിടയട്ടെ. ഗസയെ കുറിച്ചൊന്ന് ആലോചിക്കൂ. ഗസയിൽ ഗർഭിണിയായ സ്ത്രീകളും ഉമ്മമാരും പ്രായം ചെന്ന വയോവൃദ്ധകരും തകർന്നു വീഴുന്ന ബോംബിന്റെ മുന്നിൽ തകർന്നടിഞ്ഞ് ജീവൻ നഷ്ടപ്പെടുകയാണ്. അവർക്ക് വേണ്ടി ഇതാ മദ്രസത്തുന്നൂർ മിഞ്ചറയിലെ പിഞ്ചു മക്കൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. ഗാസാത്തുരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചല ചെന്നായി കൂട്ടം. ഗാസാത്തുരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായി കൂട്ടം. മരിച്ചത് ഞാനല്ല, നീയാണ് മുസ്ലിമേ. ഫാസിസ തടവറയിൽ അടിമയായി നിൽപ്പോ നീ എന്ന് തീരും ഈ കണ്ണുനീരും മോചനം നേടുകില്ലേ? ഫലസ്തീൻ ചിരിയെന്നത് കാണാക്കിനാവല്ല, അറബിപ്പം നിളയുന്ന കാലം വരുന്നുണ്ട്. തക്കവ കൊണ്ട് നേടിടുകേ ഫാസിസം കരയുമെന്ന്. ഗാസാത്തുരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയും
ചെന്നായി കൂട്ടം കുതിസിൽ വീശുന്ന ഇളം കാറ്റ് വിതുമ്പുന്നു മിഴിയും മുന്നേ വിട ചൊല്ലി ഗാസയെന്ന് ഗാസത്തെരുവും ചിരി തൂകുന്നുണ്ട് പറുദിസ കണ്ട മതിപ്പിന്നുണ്ട് പിഞ്ചോ മനമക്കളെ വരവേൽക്കാനായി ചിന്നത്തിൻ പൂന്തോട്ടമൊരുങ്ങിയിട്ടുണ്ട് ഗാസത്തെരുവിലെ ചോര കണ്ട് ഞാനും ഏതൊരു കണ്ണീർ കാവ്യം പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായി കൂട്ടം നബ കബൂലാക്കണേ അല്ലാ. പാവപ്പെട്ട ഫലസ്തീൻ മക്കൾക്ക് സംരക്ഷണമേകണേ റബ്ബേ. നീയല്ലാതെ അവരെ സഹായിക്കാൻ മറ്റാരുമില്ലല്ലോ. കൈവിടരുതേ അല്ലാ. ലോക മുസ്ലിം ഉമ്മത്തിന് സമാധാനം നൽകണേ അല്ലാ. ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ.